ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വെൻറ്റിലേറ്ററിൻ്റെ ബേസിക് ടേംസാണ്. വേണമെങ്കിൽ ടെർമിനോളജി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വെൻറ്റിലേറ്ററിൻ്റെ ബേസിക് കാര്യങ്ങളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ വെൻറ്റിലേറ്ററിന് മോഡ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്നുള്ളതാണ്. അപ്പോൾ മോഡ്സ് എക്സ്പ്ലെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അറിയണമല്ലോ. അപ്പോൾ നമ്മൾ അപ്രോക്സിമേറ്റ്ലി ഒരു 8 to 10 വീഡിയോസ് വെൻറ്റിലേറ്ററിൻ്റെ മോഡ്സും കാര്യങ്ങളും പറയുകയാണെങ്കിൽ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. അപ്പോൾ എന്താണ് വെൻറ്റിലേറ്റർ? വെൻറ്റിലേറ്റർ എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? വെൻറ്റിലേറ്റർ എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ സ്പോണ്ടേനിയസ് ആയിട്ട് ബ്രീത്ത് എടുക്കാത്ത പേഷ്യൻറ്റിന് നമ്മൾ ബ്രീത്തിങ് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെൻറ്റിലേറ്റർ എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ABGയിൽ CO2 റിമൂവൽ കാര്യമായിട്ട് നടക്കുന്നില്ലാണ്ടെങ്കിലും നമ്മൾ വെൻറ്റിലേറ്ററിൻ്റെ സപ്പോർട്ട് തേടാറുണ്ട്. അപ്പോൾ ഒരു ബ്രീത്തിൽ എന്തൊക്കെയാണ് ഒരു ബ്രീത്ത് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുമ്പോൾ ഉള്ള പാരാമീറ്റേഴ്സ് ഒന്നാണ് ആദ്യം പറയുന്നത്. അപ്പോൾ ഇതിൽ എന്താണ് ടൈഡൽ വോളിയം? ടൈഡൽ വോളിയം എന്ന് പറഞ്ഞാൽ ഒരു ബ്രീത്തിൽ എത്രത്തോളം വോളിയം എടുക്കുന്നു അല്ലെങ്കിൽ എക്സ്പയർ ചെയ്യുന്നു, ഇൻസ്പിരേഷൻ ഓർ എക്സ്പിരേഷൻ, അതാണ് ടൈഡൽ വോളിയം. ആ ഒരു ബ്രീത്തിൽ ഞാൻ ലോങ് ആയിട്ടുള്ള ഒരു ബ്രീത്ത് എടുത്തു, അപ്പോൾ ടൈഡൽ വോളിയം കൂടുതലാണ്. ഷോർട്ട് എടുത്തു കഴിഞ്ഞാൽ കുറവാണ്. അതാണ് ടൈഡൽ വോളിയം. എത്രത്തോളം വോളിയമാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്, അതായത് ഇതിൻ്റെ യൂണിറ്റ് ml ആണ്, മില്ലി ലിറ്റർ. ഇതിൻ്റെ ml എന്ന് പറഞ്ഞു. പിന്നെ ഇത് അപ്രോക്സിമേറ്റ്ലി ഒരു 6 to 8 ഐഡിയൽ ബോഡി വെയ്റ്റിന് 6 to 8 ml ആണ് നമ്മൾ പേഷ്യൻ്റ് കൊടുക്കുന്നത് സാധാരണ. ഇതൊരു അപ്രോക്സിമേറ്റ് കണക്കാണ്. അത് പേഷ്യൻ്റെ കംപ്ലയൻസും റെസിസ്റ്റൻസും ഒക്കെ അനുസരിച്ച് മാറും. അപ്പോൾ 6 to 8 എന്ന് പറഞ്ഞാൽ ഒരു 60 ഐഡിയൽ ബോഡി വെയ്റ്റ് ഉള്ള പേഷ്യൻറ്റ് 60 into 6 360, അതുപോലെ 60 into 8 അത്രയും അതിൻ്റെ ഇടയിൽ പേഷ്യൻ്റ് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പേഷ്യൻ്റ് കറക്റ്റായിട്ടൊരു ടൈഡൽ വോളിയം കിട്ടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് പേഷ്യൻറ്റിനനുസരിച്ച് മാറാം. അപ്പോൾ പേഷ്യൻ്റെ കംപ്ലയൻസ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം ആൽവിയോള എത്രത്തോളം എക്സ്പാൻഡ് ആകുന്നുണ്ട്, അതിൻ്റെ ആ ഒരു ഇതാണ് നമ്മൾ കംപ്ലയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് എക്സ്പാൻഡ് ആകുന്നൊരു ആൽവിയോളയാണെങ്കിൽ കംപ്ലയൻസ് കൂടുതലാണ്. അതാണ് കംപ്ലയൻസ്. പിന്നെ അതേപോലെ നമുക്കടുത്തത് റെസ്പിറേറ്ററി റേറ്റ് RR, അതായത് ഒരു മിനിറ്റിൽ പേഷ്യൻ്റ് എത്ര ബ്രീത്ത് എടുക്കുന്നു, അതാണ് റെസ്പിറേറ്ററി റേറ്റ്. ഇപ്പോൾ ഞാൻ ഒരു മിനിറ്റിൽ ഒരു 10 ബ്രീത്ത് എടുക്കുന്നു, അപ്പോൾ എൻ്റെ RR 10 ആണ്. അപ്പോൾ ഈ 10 ബ്രീത്ത് എടുക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ബ്രീത്തിന് എത്ര സമയം കൊണ്ടാണ് ഒരു ബ്രീത്ത് എടുക്കുന്നതെന്ന് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അതിന് നമുക്ക് ടോട്ടൽ സൈക്കിൾ ടൈം എന്നാണ് പറയാറ്. അതായത് 60/RR. 60 എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ 60 സെക്കൻഡ്സ് ആണുള്ളൂ. 60/RR. അപ്പോൾ 60/RR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ 10 ആണ് എൻ്റെ റെസ്പിറേറ്ററി റേറ്റ് എന്നുണ്ടെങ്കിൽ 60/RR 6. അപ്പോൾ ഓരോ 6 സെക്കൻഡിലും ഞാനൊരു ബ്രീത്ത് എടുക്കുന്നു. ബ്രീത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്പിരേഷനും ഒരു എക്സ്പിരേഷനും അടങ്ങിയതാണ് ഒരു ബ്രീത്ത്. ഓക്കെ, അതാണ് റെസ്പിറേറ്ററി റേറ്റ്. പിന്നെ അടുത്ത പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ മിനിറ്റ് വോളിയം. മിനിറ്റ് വോളിയം ആ പേരിൽ തന്നെ ഉണ്ട്, മിനിറ്റ് വോളിയം. അത് ഒരു മിനിറ്റിൽ എത്രത്തോളം വോളിയം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി സിമ്പിളാണ്. നമ്മൾ ടൈഡൽ വോളിയം ഇൻറ്റു റെസ്പിറേറ്ററി റേറ്റ്. ടൈഡൽ വോളിയം എന്ന് പറഞ്ഞാൽ ഒരു ബ്രീത്തിന് എത്ര വോളിയം വേണം എന്നുള്ളതും, റെസ്പിറേറ്ററി റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ എത്ര പ്രാവശ്യം ഞാൻ ബ്രീത്ത് ചെയ്യുന്നുള്ളതാണ് റെസ്പിറേറ്ററി. അപ്പോൾ അത് രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് മിനിറ്റ് വോളിയം കിട്ടും. മിനിറ്റ് വോളിയത്തിന് ഒരുപാട് സ്പെസിഫിക്കേഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ CO2 റിമൂവലിനും നമുക്ക് മിനിറ്റ് വോളിയം കൂട്ടണമെന്ന് പറഞ്ഞാൽ അതാണ് നോക്കാറ്. പിന്നെ അതേപോലെ ഹൈപ്പർ വെൻറ്റിലേഷൻ, പേഷ്യൻ്റ് ഹൈപ്പർ വെൻറ്റിലേഷനിലാണ് നമുക്ക് പറയുകയാണെങ്കിൽ മിനിറ്റ് വോളിയം നോക്കിയിട്ടാണ് നമ്മൾ പാരാമീറ്റേഴ്സ് പറയാറ്. പിന്നെ അതേപോലെ അടുത്ത പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ IE റേഷ്യോ. IE റേഷ്യോ എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്പിരേഷൻ റെസ്പിരേഷൻ, അതാണ് ഒരു ബ്രീത്തല്ലോ. അപ്പോൾ എത്ര IE എന്നുള്ളതിൽ IE റേഷ്യോ, ഇൻസ്പിരേഷൻ ടു എക്സ്പിരേഷൻ റേഷ്യോ, അതായത് ഇപ്പോൾ ഞാൻ I റേഷ്യോ 1:2 എന്നാണെങ്കിൽ 3-ൽ 1 പാർട്ട് ഞാൻ ഇൻസ്പിരേഷനും 2 പാർട്ട് എക്സ്പിരേഷനിലും എടുക്കുന്നു. അതാണ് I റേഷ്യോ 1:2 എന്ന് പറഞ്ഞത്. അപ്പോൾ എക്സ്പിരേഷൻ ടൈം ഇൻസ്പിരേഷൻ്റെ ഇരട്ടിയായിരിക്കും. ഓക്കെ, അതാണ് I റേഷ്യോ. എത്ര പാർട്ട്. ഓക്കെ, I റേഷ്യോ 1:4 എന്നൊക്കെ പറഞ്ഞാൽ 5-ൽ 1% ഇൻസ്പിരേഷനിലും 4% എക്സ്പിരേഷനും, അതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് I റേഷ്യോ. പിന്നെ അടുത്ത പാരാമീറ്റർ എന്ന് പറഞ്ഞാൽ FiO2.
FiO2 എന്ന് പറഞ്ഞാൽ എത്ര ഫ്രാക്ഷൻ ഓഫ് ഇൻസ്പയർഡ് ഓക്സിജൻ ആണ്, എത്ര പെർസെൻറ്റേജാണ് നമ്മൾ എത്ര പെർസെൻറ്റേജാണ് നമ്മൾ പേഷ്യൻ്റ് ബ്രീത്ത് എടുക്കുന്നതെന്നുള്ളത്, ഓക്സിജൻ്റെ പെർസെൻറ്റേജ്. ഓക്കെ, അപ്പോൾ അറ്റ്മോസ്ഫിയറിൽ 21% ഓക്സിജനാണ് ഉള്ളത്. അപ്പോൾ 21 മുതൽ 100 വരെയാണ് നമ്മൾ FiO2 റേഞ്ച് വെക്കാറ്. അപ്പോൾ പേഷ്യൻ്റ് സാച്ചുറേഷൻ കുറയുന്നതനുസരിച്ച് നമ്മൾ FiO2 റേറ്റ് കൂട്ടിയിടും. പിന്നെ അതേപോലെ അടുത്ത പാരാമീറ്ററാണ് പീപ്പ്. പീപ്പ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് എൻഡ് എക്സ്പിറേറ്ററി പ്രഷർ. അതായത് ഒരു ബ്രീത്തിൻ്റെ എൻഡിൽ എത്രത്തോളം പ്രഷർ ബാക്കിയുണ്ട്, അതാണ് പീപ്പ്. എന്ന് പറഞ്ഞാൽ നമ്മളെ ആൽവിയോള ഒരു ബലൂണായിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ ഒരു ചുക്കിച്ചുളിഞ്ഞൊരു ബലൂണാണെങ്കിൽ അതിൽ നമുക്ക് വെന്റിലേഷൻ, അതായത് ഓക്സിജൻ റിക്രൂട്ട്മെൻറ്റ് നടക്കില്ല. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബലൂൺ ജസ്റ്റ് ഒന്ന് ഇൻഫ്ലേറ്റ് ആക്കി വെക്കും. ഏത് സമയത്തും ഇത്ര ഈ ഒരു വോളിയം ഇതിലുണ്ടെങ്കിൽ നമുക്ക് എയർവേൻ്റെ റിക്രൂട്ട്മെൻറ്റ്, അതായത് എയർ റിക്രൂട്ട്മെൻറ്റ് കറക്റ്റായിട്ട് നടക്കും. അതിനാണ് നമ്മൾ ആൽവിയോള ജസ്റ്റ് ഒന്ന് ഓപ്പണാക്കി വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ വെന്റിലേറ്റർ ഒരു ടെസ്റ്റ് ലങ് വെച്ച് ചെക്ക് ചെയ്യുകയാണെങ്കിൽ പീപ്പ് 5 കൊടുത്തു കഴിഞ്ഞാൽ എക്സ്പിരേഷൻ സമയത്ത് ആ ടെസ്റ്റ് ലങ് എപ്പോഴും ഇൻഫ്ലേറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതാണ് എൻഡ് സമയത്ത് എപ്പോഴും ആ ഒരു 5 ആണ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ 5 എപ്പോഴും മെയിൻറ്റെയിൻ ആവും. അതാണ് പീപ്പും FiO2 ഏത് മോഡിലും ഉണ്ടാവും. അത് എല്ലാ മോഡ് വെന്റിലേറ്ററിലും ഈ പീപ്പും FiO2 ഉണ്ടാവും. പിന്നെ അടുത്തത് ഈ പീപ്പ് FiO2ൻ്റെ അടുത്ത ഒരു സ്പെസിഫിക്കേഷൻ എന്താ വെച്ചാൽ നമ്മൾ സാച്ചുറേഷനെ ഹെൽപ്പ് ചെയ്യുന്നത് ഈ പീപ്പും FiO2 ആണ്. ഇപ്പോൾ പേഷ്യൻ്റ് പെട്ടെന്ന് സാച്ചുറേഷൻ ഡൗൺ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഏറ്റവും ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നത് FiO2 കൂട്ടുക എന്നുള്ളതാണ്. അതുപോലെ പീപ്പും കൂട്ടിയാൽ നമ്മൾ സാച്ചുറേഷൻ മെയിൻറ്റെയിൻ ആവും. പീപ്പ് ഒരു ലിമിറ്റിൽ അധികം ഒന്നും കൂട്ടാനൊന്നും പറ്റില്ല. അത് പേഷ്യൻ്റെ പ്രഷർ ഡ്രോപ്പ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ അടുത്ത പാരാമീറ്റർ ട്രിഗർ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാരാമീറ്ററാണ്. ഈ ട്രിഗർ ഒരു വെന്റിലേറ്ററും ഒരു പേഷ്യൻറ്റും തമ്മിലുള്ള ലിങ്കേജ്, അവർ തമ്മിലുള്ള ആ ലിങ്കിങ് നടക്കുന്നത് ട്രിഗർ വഴിയാണ്. അപ്പോൾ ട്രിഗർ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുകയെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു വെന്റിലേറ്ററിൽ ആ സർക്യൂട്ടിലൂടെ ഒരു 10 ലിറ്റർ പെർ മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഫ്ലോ ഉണ്ട്, 10 ലിറ്റർ പെർ മിനിറ്റ് ഫ്ലോ. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ഇപ്പോൾ ഞാൻ ട്രിഗർ സെറ്റ് ചെയ്തത് ഒരു 3 ആണ്. ട്രിഗർ നമുക്ക് 2 രീതിയിലാണ്. ട്രിഗർ നമുക്ക് 3 ആണ്. നമുക്ക് 2 രീതിയിലാണ് സാധാരണ ട്രിഗർ. ഒന്ന് ടൈം ട്രിഗറും ഒന്ന് പേഷ്യൻ്റ് ട്രിഗറും. പേഷ്യൻ്റ് ട്രിഗറിൽ തന്നെ പ്രഷർ ട്രിഗർ വരുന്നുണ്ട്, ഫ്ലോ ട്രിഗർ. അപ്പോൾ ടൈം ട്രിഗർ എന്താണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതായത് ഇപ്പോൾ എൻ്റെ റെസ്പിറേറ്ററി റേറ്റ് 10 ആണ്. അപ്പോൾ ഓരോ 6 സെക്കൻഡ് എനിക്ക് ഓരോ ബ്രീത്ത് വേണം. മെഷീനെ അറിയാം. അപ്പോൾ 6 സെക്കൻഡ് കൂടുമ്പോൾ ഓരോ ബ്രീത്ത് കൊടുക്കും. അതാണ് ടൈം ട്രിഗർ. പിന്നെ പേഷ്യൻ്റ് ട്രിഗറിൽ വരുന്നത് ഫ്ലോ ട്രിഗർ. ഫ്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഈ 10 ലിറ്റർ പെർ മിനിറ്റിൽ നിന്ന് എൻ്റെ 3 ആണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ 3 ലിറ്റർ പെർ മിനിറ്റ് പേഷ്യൻ്റ് വലിച്ചു. അപ്പോൾ ഇൻസ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ആ പ്രഷർ കുറയല്ലോ. അപ്പോഴാണ് മെഷീൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഈ പേഷ്യൻ്റ് ഇപ്പോൾ ബ്രീത്തിങ് സപ്പോർട്ട് വേണം, അപ്പോൾ ഞാനിപ്പോൾ സപ്പോർട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ടൈഡൽ വോളിയം ഡെലിവറി ചെയ്യിപ്പിക്കണം. അപ്പോഴാണ് ഈ മെഷീൻ വെന്റിലേഷൻ സ്റ്റാർട്ടാക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ മെഷീൻ ജസ്റ്റ് നമുക്ക് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് പേഷ്യൻ്റെ ഇപ്പോൾ ബ്രീത്ത് വേണോ വേണ്ടോ എന്നുള്ളത്. പക്ഷേ മെഷീൻ അറിയാൻ പറ്റുന്ന മാർഗം എന്ന് വെച്ചാൽ ഈ ടൈം ട്രിഗറും ഈ ഫ്ലോ ട്രിഗറും ഈ പ്രഷർ ട്രിഗറൊക്കെയാണ്. പ്രഷർ ട്രിഗർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതേപോലെ തന്നെയാണ്, നെഗറ്റീവ് വാല്യൂസിലായിരിക്കും, -2 -3 അങ്ങനെ ആയിരിക്കും പ്രഷർ ട്രിഗർ വരിക. അതായത് ആ -2 പ്രഷർ ആ സർക്യൂട്ടിൽ നിന്ന് കുറഞ്ഞു, അപ്പം ഈ വെന്റിലേഷൻ സ്റ്റാർട്ടാക്കണം. അതാണ് ബേസിക് ആയിട്ടുള്ള ട്രിഗർ. ഈ ട്രിഗർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ട്രിഗർ ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ട്രിഗർ കൂട്ടി ഒരു 10 ഒക്കെ ഇട്ടു, അങ്ങനെയാണെങ്കിൽ ഈ 10 ലിറ്റർ പെർ മിനിറ്റ് ഈ സർക്യൂട്ടിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ മാത്രമേ മെഷീൻ സപ്പോർട്ട് കൊടുക്കുകയുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള അവസ്ഥയാണ്. അപ്പോൾ ട്രിഗർ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ ട്രിഗർ കുറച്ച് കഴിഞ്ഞാൽ മെഷീൻ മോർ സെൻസിറ്റീവ് ആവും. അപ്പോൾ 1, 2 എന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു ബ്രീത്തിങ് എഫേർട്ട് എടുക്കുമ്പോഴത്തിലും മെഷീൻ സപ്പോർട്ട് കൊടുക്കും. പേഷ്യൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ട്രിഗർ സെറ്റ് ചെയ്യുന്നത്. ട്രിഗർ 2 തരമാണെന്ന് പറഞ്ഞു, ഫ്ലോ ട്രിഗറും പ്രഷർ ട്രിഗറും. പ്രഷർ ആണെങ്കിൽ നെഗറ്റീവ് വാല്യൂസ്. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് വെന്റിലേറ്ററിൻ്റെ ഈ ബേസിക് ആയിട്ടുള്ള വീഡിയോ പറയുന്നത്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താങ്ക് യു.